നമസ്കാരം. എല്ലാവരും ഇന്ന് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന സംഭവമാണ് എന്താണ് ഓസ്കർ സർസ്ട്രോമിങ് എന്നുള്ളത്. അതായത് കഴിഞ്ഞ ദിവസം കാർത്തിക് സൂര്യ അദ്ദേഹത്തിൻ്റെ വ്ളോഗിലൂടെ അദ്ദേഹം മനോരമയിൽ വർക്ക് ചെയ്യുന്നുണ്ട്, ഇപ്പോൾ ഒരു ആങ്കറായിട്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ അവിടെ ആ ഒരു പരിപാടിയിൽ ജഡ്ജസ് ആയിട്ടുള്ള മഞ്ജു പിള്ള അതുപോലെ സാബു എന്നിവരെ കൊണ്ട് ഈ ഒരു സംഭവം സ്മെല്ല് ചെയ്യിപ്പിക്കുകയും വളരെയധികം സീനാവുകയും ഒക്കെ ചെയ്തു. കാരണം എന്ന് വെച്ചാൽ അത്രയ്ക്ക് സ്മെല്ല് സഹിക്കാതെ സാബു എന്ന ആ ഒരു നടനുമൊക്കെ വോമിറ്റിംഗ് ടെൻഡൻസിയും എല്ലാം വലിയ രീതിയിൽ വരികയുണ്ടായി. എന്നാൽ എന്താണ് ഈ ഓസ്കർ സർസ്ട്രോമിങ് എന്നാണ് ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പറയാൻ പോകുന്നത്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാൾട്ടിക് സീയിൽ കാണപ്പെടുന്ന ഹിറിങ്സ് എന്ന മീൻ, അതായത് പച്ച മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ബാൾട്ടിക് സീയിൽ കാണപ്പെടുന്ന ചെറിയ മത്തിയാണ് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ഒരു മത്തിയെ എന്താണ് ചെയ്യുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏപ്രിൽ മെയ് മാസങ്ങളിൽ ഈ ഒരു മത്തിയെ അവരാണെങ്കിൽ പിടിക്കുകയും പിന്നീട് ഉപ്പിട്ട് ഇത് ഫെർമെൻ്റ് ചെയ്യുകയും ചെയ്യും, അതായത് ഉണക്കുകയും ചെയ്യും. അതിനുശേഷം ഇത് 20 ഡിഗ്രി സെൽഷ്യസിൽ വെച്ച് ഏപ്രിൽ മെയ്യിൽ വെക്കുന്ന മീന് ജൂൺ ജൂലൈ മാസം വരെ ഓപ്പൺ ആയിട്ട് ഇവർ വെക്കും. എന്നിട്ട് എന്താണ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ജൂലൈ മാസത്തിൽ ഇവരാണെങ്കിൽ, അതായത് കംപ്ലീറ്റ് 2 മാസം ആകുമ്പോഴേക്കും ഇവരിത് ടിന്നിലാക്കുന്നു. ടിന്നിലാക്കി വീണ്ടും ഇത് ഓഗസ്റ്റ് മാസം വരെ ഇവർ അടച്ച് വെക്കുന്നു കണ്ടെയ്നറിനകത്ത്. എന്നിട്ട് അതിനുശേഷം ഈ ഒരു ഓഗസ്റ്റ് മാസത്തിലാണ് ഇവരാണെങ്കിൽ ഇതിനെ സെല്ല് ചെയ്ത് തുടങ്ങുന്നത്, അല്ലെങ്കിൽ ആൾക്കാർക്ക് ഭക്ഷിക്കാനായിട്ട് കൊടുത്തു തുടങ്ങുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ 4-5 മാസം മുൻപ് പിടിച്ച മീനാണ് നമ്മൾ കഴിക്കാൻ പോകുന്നത് എന്ന് ചുരുക്കം. അപ്പോൾ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു മീനെ മാത്രമാണ്, അതും ബാൾട്ടിക് സീയിൽ കാണപ്പെടുന്ന ഈ ഒരു മീനെ മാത്രമാണ് സർസ്ട്രോമിങ് ചെയ്യുന്നത്. എന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു മീനെ ഇങ്ങനെ ഇട്ട് ഉണക്കുമ്പോഴേക്കും അതിനകത്തുണ്ടാകുന്ന ചില എൻസൈമുകൾ, അതായത് അസറ്റിക് ആസിഡ്, അതുപോലെ പ്രൊപ്യോണിക് ആസിഡ്, ബ്യൂട്രിക് ആസിഡ്, സോഡിയം ഹൈഡ്രോക്സൈഡ് എന്ന വാതകം, ഇതെല്ലാമാണ് ഈ ഒരു വളരെ നമുക്കൊന്നും ഒരിക്കലും പ്ലസൻ്റ് ആവാത്ത, അത്രയ്ക്ക് രൂക്ഷമായിട്ടുള്ള ആ ഒരു ഗന്ധം ഉണ്ടാക്കുന്നത്. ഇനി ഇത് കഴിക്കാവോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഇത് പല രാജ്യങ്ങളിലും അവർ കഴിക്കുന്ന ഒരു ഭക്ഷണമാണ്. എന്നാൽ ചില രാജ്യങ്ങളിൽ ഈ ഒരു ഫുഡിൻ്റെ സ്മെല്ല് കാരണം ചില രാജ്യങ്ങളിൽ ഇത് ബാൻ ചെയ്തിട്ടുമുണ്ട്. ഇനിയിപ്പോൾ എന്താണ് ഈ ഒരു ഫുഡിൻ്റെ വില എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏകദേശം 3500 രൂപയോളമാണ് ഇതിൻ്റെ 300 ഗ്രാം, അതായത് ആ ഒരു ടിന്നിന് വരുന്ന വില. ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ 5 മാസം വെച്ച് ചീഞ്ഞ ആ ഒരു മീന് 3500 രൂപയാണ് വില വരുന്നത്. അപ്പോൾ ഇതാണ് പറയാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ഗുഡ് ബൈ.